എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ പുഞ്ചക്കരി പാടം ഈ ചാനലിൽ തന്നെ ഇത് 3ാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം. ചാനലിൽ പുഞ്ചക്കരി പാടത്തിലെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര മനോഹരമായി തിരുവനന്തപുരത്ത് കാണപ്പെടുന്ന ഒരു പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഒരു വാർത്താ പ്രാധാന്യം വന്നത് ചില ദേശാടന പക്ഷികൾ, പ്രത്യേകിച്ച് വർണ്ണക്കൊക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പക്ഷി നിരീക്ഷകർ ഇപ്പോൾ ഇതിൻ്റെ ചിത്രമെടുക്കുവാനായി ഇവിടെ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഫെബ്രുവരി മാസത്തോടുകൂടിയൊക്കെ ഇത് തിരികെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ പുഞ്ചക്കരി പാടം 3ാമത്തെ 4ാമത്തെ വീഡിയോ ആണ് ഈ ചാനലിൽ. മറ്റൊന്നും കൊണ്ടല്ല, ആ സ്ഥലത്തോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അത്ര മനോഹരമാണ്. അവിടെ പലപ്പോഴും വരാറുണ്ട്. അവിടെ ഇപ്പോൾ വർണ്ണക്കൊക്ക് തുടങ്ങിയ ദേശാടന പക്ഷികൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് ഫെബ്രുവരി മാസം വരെ അതിവിടെ കാണുമെന്ന് പത്രത്തിലെ വാർത്ത കണ്ടു. അങ്ങനെയാണ് വന്നത്. ഞാനൊരു പക്ഷി നിരീക്ഷകനല്ല, പക്ഷേ പക്ഷി നിരീക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്മുടെ പ്രകൃതിയുടെ ഒരു ബാലൻസ് നിലനിർത്തുന്നത് അവർ തന്നെയാണല്ലോ. ഇപ്പോൾ സമയം രാവിലെ ഒരു 7 മണിയാണ്. ചെറുതായി ചൂട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് പക്ഷി നിരീക്ഷണത്തിന് പറ്റിയൊരു സമയമാണ്. കാരണം വെയിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ കിട്ടുവാൻ വലിയ പാടാണ്. നമ്മൾ ഈ പുഞ്ചക്കരി പാടം മുഴുവനും നടന്നു തീരാനൊരു സമയമെടുക്കും. ധാരാളം പേർ പ്രഭാത സവാരിക്കും സായാഹ്ന സവാരിക്കും വരുന്നൊരു സ്ഥലമാണ്. കിരീടം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. കിരീടം പാലം ഇവിടെ ഉണ്ട്. ടൂറിസം വികസനത്തിന് അനന്ത സാധ്യതകളുമായി പ്രോജക്റ്റുകൾ പ്രഖ്യാപിക്കുന്നു. വിദ്യാർത്ഥികളും എക്സ്കർഷന് വരുന്നവരും പ്രകൃതി സംരക്ഷകരും പക്ഷി നിരീക്ഷകരും ഒക്കെ ഇവിടെ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു ഭൂമിയാണ്. മനോഹര സ്ഥലമാണ് ഈ പുഞ്ചക്കരി എന്ന് പറയുന്നത്. പുഞ്ചക്കരി തിരുവനന്തപുരത്ത് ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ചും ഇവിടെ ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് എൻ്റെ സ്ക്രീനിൽ പുറകിൽ വളരെ ദൂരെയായി വെള്ളപ്പാട് പോലെ ഈ പറഞ്ഞ ദേശാടന കിളികൾ വന്നിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വെച്ച് ഒരു പക്ഷി നിരീക്ഷകനായ ഒരു സാറിനെ കണ്ടുമുട്ടി ഒന്ന് പരിചയപ്പെടാം. സാർ, എന്താണ് പേര്? എൻ്റെ പേര് സി സുശാന്ത്. 34 വർഷമായിട്ട് പുഞ്ചക്കരിയിൽ പക്ഷി നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ 34 വർഷമായിട്ട്. ആദ്യമായിട്ട് വർണ്ണക്കൊക്കിനെ പുഞ്ചക്കരിയിൽ കണ്ടെത്തുന്നത് 90-ലാണ്. അന്ന് ആദ്യമായിട്ട് ഞാനാണ് അത് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് ഇപ്പോൾ ഉള്ള വർഷങ്ങളിൽ അത് ധാരാളം കാണുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലുള്ള ചൂടുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ വണ്ണക്കൊക്കിനെ കാണുന്നത്. അപ്പോൾ പുഞ്ചക്കരിയിൽ കാലാവസ്ഥയിലുണ്ടായ ചെറിയൊരു ചൂടിനുള്ള ചെറിയൊരു വർധനമുണ്ടായതാണ് ഈ പക്ഷി ഇപ്പം ഈ വർഷങ്ങളിലൊക്കെ വളരെയധികം നന്നായിട്ട് നമ്മുടെ ഈ വെറ്റ്ലാൻഡ്സിലേക്ക് വരുന്നത്. ഇത് എത്ര നാൾ വരെ ഇവിടെ കാണും? ഇത് ഫെബ്രുവരി മാർച്ച് വരെ ഉണ്ടാവും. അപ്പോൾ അവരുടെ പ്രജനനമൊക്കെ ഈ പ്രജനനമൊക്കെ തമിഴ്നാടാണ്. ഫെബ്രുവരി കൂടി അവർ തമിഴ്നാട്ടിലെ കൂന്തക്കുളത്ത്, നമുക്ക് ഏറ്റവും അടുത്ത് കൂന്തക്കുളത്താണ്, തിരുനെൽവേലി കൂന്തക്കുളത്താണ് ഇവയുടെ പ്രജനനം നടക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, വേറെ വർണ്ണക്കൊക്കിനെ കൂടാതെ ചേരാക്കൊക്കൻ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ബിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അതുപോലെ സ്പൂൺ ബിൽ എന്ന് പറഞ്ഞാൽ തവിച്ചുണ്ടൻ വരുന്നുണ്ട്. പിന്നീട് കഷണ്ടിക്കൊക്കെന്ന് പറഞ്ഞിട്ടുള്ള ബ്ലാക്ക് ഹെഡഡ് എബിസ്, ചെമ്പൻ എബിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്ലോസി എബിസ്, അങ്ങനെ അതെല്ലാം നേരത്തെ ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പക്ഷികളാണ്. പക്ഷെ ഇപ്പം ചൂട് ചെറുതായിട്ട് കൂടിയത് കാരണം അവയെല്ലാം നമ്മുടെ തിരുവനന്തപുരത്ത് പുഞ്ചക്കരിയിൽ കാണുന്നുണ്ട്. ഇവർക്കൊരു ചെറിയ ചൂട് കൂടി വേണം അല്ലേ? ചൂടുള്ള ഒരു വെറ്റ്ലാൻഡ്. നമുക്കൊരു നല്ല, നമുക്ക് പുതിയ പക്ഷികളെ കാണുന്ന നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ അതോടൊപ്പം നമ്മുടെ വെറ്റ്ലാൻഡ്സ് കുറച്ച് ചൂട് കൂടുന്നു എന്നുള്ള ഒരു ആശങ്കയുണ്ട്. അതും ഒരു സൂചനയാണ്. ശരിയാണ്. പക്ഷെ ആൾക്കാർക്ക്, പക്ഷി നിരീക്ഷകർക്കും പുതിയ ഇവിടെ വരുന്നവർക്കൊക്കെ കാണാനൊരു കൗതുകം. നല്ല വലിയ പക്ഷിയാണ്, നല്ല ഭംഗിയുള്ള ചുവന്ന ചുണ്ടും അതുപോലെ വർണ്ണ ചിറകുകളുണ്ട്. അതുകൊണ്ടാണ് എന്നെ വർണ്ണക്കൊക്കെന്ന് വിളിക്കുന്നത്. സാറ് സാധാരണ ഈ മോർണിംഗ് ടൈമിലാണ് അവിടെ? അതെ, എല്ലാ ആഴ്ചയിൽ ഒരു ദിവസം വരുന്നുണ്ട്. രാവിലെ വരുന്നുണ്ട്, ഒരു മോണിറ്ററിങ് ചെയ്യുന്നു ഈ ദേശാടന സമയത്ത് ഏതൊക്കെ പക്ഷികളാണ്. പിന്നെ വേറെ എവിടെയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ? ഇപ്പോൾ കേരളത്തിൽ പിന്നെ നമുക്ക് അത് വടക്കൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ എന്താണ് ഒരുപാട് വെറ്റ്ലാൻഡ്സ് ഉണ്ട്. നമുക്ക് തിരുവനന്തപുരത്താണ് ഏറ്റവും കുറച്ച് വെറ്റ്ലാൻഡ്സ്. മറ്റേ കോൾ വെറ്റ്ലാൻഡ്സ് തന്നെ ഒരുപാട്, കോൾപ്പാടങ്ങൾ തന്നെ ഒരുപാട് വിശാലമായിട്ട് കിടക്കുന്നതാണ്. അതുപോലെ പൊന്നാനി, പുറത്തൂർ, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ നമ്മുടെ വടക്കൻ കേരളത്തിലാണ്. വളരെ നന്ദി സാർ. കുറച്ച് പക്ഷി നിരീക്ഷകർ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അവരോട് ഒരു കുശലം ചോദിക്കാം. നമസ്കാരം സാർ. നിങ്ങൾ 3 പേരുണ്ടല്ലോ. ഈ നമ്മുടെ ഈ വർണ്ണക്കൊക്കുകളെ കുറിച്ചുള്ള അതിൻ്റെ ചിത്രം എടുക്കാൻ എത്തിയതാണല്ലേ? ഇവിടെ പതിവ് എത്താറുണ്ടല്ലേ? ഇവിടെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഇവിടുത്തെ ഒരു പക്ഷികളുടെ പ്രത്യേകത? ഈ പുഞ്ചക്കരി പാടത്ത് വരുന്നതിൻ്റെ ഏതൊക്കെ ടൈപ്സ് ആണ്? പുഞ്ചക്കരി വന്നിട്ട് ഈ വാട്ടർ ബേർഡ്സ് ധാരാളം വരാറുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഇവിടെ ഈ സ്വാളോസ് ഒക്കെ വന്നിറങ്ങാറുണ്ട്. വരുന്ന സ്വാളോസ് ഈ മൈഗ്രേഷൻ പീരീഡിൽ
സാധാരണ ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ വരുന്നതാണ്. ഇപ്രാവശ്യം വളരെ ലേറ്റായി. ഒക്ടോബർ മുതൽ മാർച്ച് വരെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഈ പാടത്തിന്റെ ഇടയ്ക്കുള്ള വാർബ്ലേഴ്സ് പലതും വരും. യൂറോപ്യൻ വാർബ്ലേഴ്സ് വരും, പലതരത്തിലുള്ള റീഡ് വാർബ്ലർ, ഇങ്ങനെയുള്ള വാർബ്ലർ എന്ന് പറയുന്ന പച്ചപ്പൊടിക്കുരുവികൾ, അത് ധാരാളം വരാറുണ്ട്. ഷ്രൈക്ക് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അവിടെ ഒരു സ്ഥിരമായി വന്നിരിക്കുന്ന ഇവിടെ തന്നെ റെസിഡന്റ് ആണ് ഷ്രൈക്ക്. അപ്പം അങ്ങനെ ധാരാളം പലതരത്തിലുള്ള പറവകളുണ്ട്. ബീ ഈറ്റേഴ്സ് വരും, കിങ് ഫിഷേഴ്സ് വരാറുണ്ട്. പിന്നെ കൊക്കുകൾ തന്നെ, പിന്നെ ധാരാളം കൊക്കുകളും ഈ എരണ്ട എന്ന് പറയാറില്ലേ, അങ്ങനെയുള്ളത് വരും. അതുപോലെ ഡക്സ് തന്നെ ഇവിടെ ഒരുപാടുണ്ട്, അങ്ങനെയുള്ള വരാറുണ്ട്. അപ്പോൾ സാറിന് ഇവിടുത്തെ വരുന്ന ഈ സീസണൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമല്ലേ ഏതൊക്കെ സമയത്താണെന്ന്? ഞാൻ സാറിന്റെ പേരും സ്ഥലവും ഒന്നും ചോദിച്ചില്ല. സാറിന്റെ പേര്? എൻ്റെ പേര് മുരളി എന്നാണ്. മുരളി എന്നാണ് സ്ഥലം? ഇവിടെ തന്നെ, ട്രിവാൻഡ്രം തന്നെയാണ്. ഓക്കെ. ഇത് സ്റ്റുഡൻസ് ആണോ? മകനാണ്, സോറി. ഓക്കെ ഓക്കെ. പിന്നെ ഇത് ഭാര്യ. ഓക്കെ. അപ്പോൾ എല്ലാവരും കുടുംബസമേതം രാവിലെ, അപ്പോൾ എല്ലാവർക്കും ഇതിൽ ക്രൈസ് ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. എന്തെങ്കിലും ഫോട്ടോസ് വല്ല ജേർണൽസിലോ അങ്ങനെ എന്തെങ്കിലും മാഗസിനിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ടോ? അങ്ങനെയില്ല. നമുക്ക് ഇവിടെ കേരള നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്. വർഷങ്ങളായിട്ട് പലയിടത്തും ഞങ്ങൾ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെ പല മാഗസീനിലും ഇതിലൊക്കെ വരാറുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വെബ്സൈറ്റും ഒക്കെ ഉണ്ടല്ലോ. അതെ അതെ, അതാണ് സോഷ്യൽ മീഡിയ വഴി. കാരണം ഇതൊരു ഹോബി മാത്രമല്ല, ശരിക്കും നമ്മുടെ ആ ഒരു മനസ്സിനും കൂടി ഒരു റിലാക്സ് കിട്ടുന്നല്ലേ, അതൊരു പാഷനും കൂടി തന്നെയാണ്. തീർച്ചയായിട്ടും. അപ്പോൾ ധാരാളം, ഞാൻ മുമ്പൊരിക്കൽ ഒരു വീഡിയോ കവർ ചെയ്യാൻ പറ്റുന്നു. അന്ന് ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫേഴ്സ്. അതെ അതെ, എത്രയോ വർഷങ്ങളായിട്ട് വരുന്നവരുണ്ട്. പിന്നെ ഇത് ഈ സ്ഥലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വെള്ളം നിറയും. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ, ഈ സൈഡിലൊക്കെ മരങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഷെയ്ഡ് ഗിവിംഗ് ട്രീസ് വരുമ്പോഴത്തേക്ക് ഇപ്പൊ പാരക്കീറ്റ്സ്, സ്റ്റാർലിങ്സ്, ഇങ്ങനെയുള്ളതെല്ലാം വന്ന് ഇറങ്ങാനൊക്കെ അവർക്ക് ഈ സ്ഥലത്തായിരുന്നു ഒരു നല്ലൊരു മരം. ഇത്ര അടുത്ത് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇത്ര അടുത്ത് തന്നെ വന്നിരുന്നു. ഹാങ്ങിങ് പാരക്കീറ്റ് എല്ലാം വന്ന് ഇവിടെ വന്ന് നിൽക്കും. നമ്മൾ മൊബൈൽ ഫോണിന് അടുത്ത് പോയി എടുക്കാം. വരുന്ന പക്ഷെ നമ്മുടെ അത് ശരിക്കും ഒരു പ്രോപ്പറായിട്ടൊരു ടൂറിസം അല്ല, ഈ പറയുന്ന ഒരു എൻവയോൺമെന്റ് ഡെവലപ്മെന്റിന് വളരെ അതിന് എന്തോ നമ്മുടെ ഒരു പ്രാധാന്യം കൊടുക്കാതെ അല്ലേ ശരിക്കും അങ്ങനെയൊക്കെയുള്ള കൂടുതലും ഡെവലപ്മെന്റ് കാട്ടിലും അതിനെ വെറുതെ വിട്ടാൽ മതി. അതെ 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 അതെ, അതിന്റെ ഭംഗി. അതെ അതെ അതെ. എന്തായാലും നമുക്ക് പിന്നെ അതൊക്കെ സർക്കാർ കാര്യങ്ങൾ, നമ്മുടെ വിഷയമല്ല. നമ്മൾ കാഴ്ചക്കാർ വരുന്നു ഇതെല്ലാം എടുക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ അതിനെക്കുറിച്ച് ഇത് സംരക്ഷിക്കണമെന്ന് തോന്നലുണ്ടാകട്ടെ, അതിനുവേണ്ടി വീഡിയോ. അതെ അതെ, അതുപോലെ റീറ്റെയിൻ ചെയ്ത് നമ്മൾ അതിനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. എന്ത് സുന്ദരമായ പക്ഷികളിവിടെ വരും. അതിന്റെ ശബ്ദം തന്നെ കേൾക്കാൻ എന്തൊരു രസകരമായ സംഭവമാണ്. അതൊക്കെ അനുഭവിച്ചു. ഓക്കെ. അപ്പോൾ ഞാൻ വേറെ സംഭവം ചോദിക്കട്ടെ, ഈ ക്യാമറ ഇതിന് വേണ്ടി പിന്നെ ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്? എത്ര അതിന്റെ ലെൻസ് അങ്ങനെയൊക്കെ? ഇതിപ്പം നമ്മുടെ പ്രൈം ലെൻസ് ആണ്. ഓക്കെ. നമുക്ക് എത്ര മീറ്റർ ദൂരം വരെ ഉള്ളത് കിട്ടും? ദൂരം സൂട്ടബിളി നല്ല ദൂരം തന്നെ എടുക്കാം. കൂടുതലും ഈ നിക്കോൺ ബ്രാൻഡ്സ് ആണല്ലേ ഈ ബേർഡ് വാച്ചിങ്ങിന് എടുക്കുന്നത് പലരും? അങ്ങനെയല്ല, ക്യാനൺ എടുക്കാം. സോണിയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്നത് നിക്കോൺ, പിന്നെ കാനൺ. ലെൻസ് ആണെങ്കിൽ ക്യാമറ കുറച്ചുകൂടെ വില കുറവാണ്. ഓക്കെ. എന്തായാലും വളരെ താങ്ക്സ്. ഈ ഒരു നിങ്ങളുടെ ആ ഒരു ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളിങ്ങനെ വന്നത്. എന്തായാലും വളരെ താങ്ക്സ്. നമുക്ക് വീണ്ടും ഇവിടെ തന്നെ അടുത്തൊരു നിരീക്ഷണമായിട്ട് കാണാൻ പറ്റും. താങ്ക്സ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇതിൻ്റെ നടുവിലുള്ള ഒരു ബണ്ടാണ്. ഇതിൻ്റെ മറുഭാഗത്താണ് കിരീടം പാലമൊക്കെ വരുന്നത്. കിരീടം പാലത്തെക്കുറിച്ചൊക്കെ വീഡിയോ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ചാനലിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് നെൽകൃഷിയുണ്ട്, കുറച്ച് ഉള്ളിലായിട്ട് വരും. ഈ നെൽകൃഷി നടക്കുന്നിടം, അതുപോലെ തന്നെ ഈ വെറ്റ്ലാൻഡ്, അതുപോലെ ഈ മറ്റു ചെടികൾ നിൽക്കുന്ന ഓരോ സ്ഥലത്തും അതിൻ്റേതായ പക്ഷികളുടെ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. അപ്പോൾ ഈ പക്ഷി നിരീക്ഷണം വലിയൊരു ശാസ്ത്ര ശാഖയാണ്. ഒരുപാട് പക്ഷികളുടെ പേര് ഈ നമ്മുടെ ഇവിടെ വെച്ച് പരിചയപ്പെട്ട പല ഫോട്ടോഗ്രാഫേഴ്സിനോടൊക്കെ ചോദിക്കുമ്പോൾ അവർ ഓരോ പക്ഷികളുടെ പേര് പറയും. നമുക്ക് പെട്ടെന്ന് അത് തലയിൽ ഓർമ്മ നിൽക്കത്തില്ല. അതിൻ്റെ വളരെ വെറൈറ്റി ആയിട്ടുള്ള മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഉണ്ട്. ഇവിടെ വരുന്ന ചില പ്രത്യേകം പക്ഷികളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊരു ട്രിപ്പായിട്ട് എടുത്തിട്ട് ഒരു ക്യാമറ കൂടി വേണം. കാരണം കുറച്ച് ദൂരെയൊക്കെ സൂം ചെയ്യാൻ പറ്റിയ ഒരു ക്യാമറയും കൂടി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികളെ ഇവിടെ കൊണ്ടുവരണം. അവർക്ക് ഇതുപോലൊരു എൻജോയ്മെൻറ്റ് കിട്ടുന്ന, കാരണം ഇവിടെ രാവിലെ തന്നെ മോർണിംഗ് വാക്കിന് ആൾക്കാർ വരുന്നുണ്ട്.
ഈ ഹെൽത്ത് പ്രോഗ്രാംസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് അസോസിയേഷൻസും സംഘടനകളുമൊക്കെ ഇവിടുത്തെ കൺസർവേഷന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവർക്കൊരു അവസരം കൊടുക്കുക. കുട്ടികളെ ഈ പ്രകൃതി നിരീക്ഷണത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു അവസരം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ പ്രത്യേകം പറയാനുള്ളത് നമ്മുടെ ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതിയെ അതിനെ ഉപദ്രവിക്കാതെ, അതാണ് പൊതുവെ പറയുന്നത്, അതിനെ ഉപദ്രവിക്കാതെ അങ്ങനെ തന്നെ വിടുക. സ്വാഭാവികമായിട്ടുള്ള വനങ്ങളും സ്വാഭാവികമായിട്ടുള്ള പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായിക്കൊള്ളും. നമ്മൾ ഡെവലപ്മെൻറ്റ് കൂടുതൽ ചെയ്യുമ്പോഴാണ് അതിന് നഷ്ടമുണ്ടാകുന്നത്. തിരുവനന്തപുരത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന ചില വ്യക്തികളുമായി ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന സംഭാഷണങ്ങളിൽ പറയാറുള്ളൊരു കാര്യമാണ്, തിരുവനന്തപുരത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് തുറസായ സ്ഥലങ്ങളായിരുന്നു. വളരെ ഓപ്പൺ പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ വികസനമൊക്കെ കൊണ്ടുവന്ന് അവിടേക്ക് ഒരുപാട് കെട്ടിടങ്ങളൊക്കെ വയ്ക്കുകയും അതൊക്കെ നികത്തി അത് നശിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഓപ്പൺ പ്ലേസസിനെ എപ്പോഴും ഭാവി തലമുറയ്ക്ക് വേണ്ടി കീപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ പുഞ്ചക്കരി ഭാഗം. പുഞ്ചക്കരി പാടത്തെ ദേശാടന പക്ഷികൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ സമയം മുതൽ ഫെബ്രുവരി മാസം വരെ ഏകദേശം അതിവിടെ കാണും. ഈ സമയത്തിനുള്ളിൽ വരികയാണെങ്കിൽ അവയുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുമാത്രമല്ല ഇവിടുത്തെ പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിക്കാവുന്നതുമാണ്. നമ്മുടെ സുശാന്ത് സാറ് പറഞ്ഞതിൽ ഒരു ചെറിയൊരു പരിസ്ഥിതി ധ്വനിയുണ്ട്. അതായത് വെറ്റ്ലാൻഡിൽ തന്നെ അല്പം ചൂട് കൂടിയ ഒരവസ്ഥയിലാണ് ഈ പറയുന്ന വർണ്ണക്കൊക്കെ ഇവിടെ വരുന്നത്. അപ്പോൾ സാധാരണ അതിനർത്ഥം ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൽ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്, ചൂട് കൂടി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതിയുടെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഓരോ ചേഞ്ചസും പക്ഷികളിലൂടെ അല്ലെങ്കിൽ ജീവജാലങ്ങളിലൂടെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കേണ്ടതാണ്. അപ്പോൾ അത് നിലനിർത്തുവാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതാണ്. അപ്പോൾ പുഞ്ചക്കരി പാടത്തിലെ പക്ഷി നിരീക്ഷണത്തെ കുറിച്ചുള്ള ഈ വന്ന അപൂർവ ഇനം ദേശാടന പക്ഷികളെക്കുറിച്ചുള്ള വാർത്ത നിങ്ങളെ എത്തിക്കുവാൻ സാധിച്ചു എന്നതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. നമുക്ക് തിരുവനന്തപുരത്തെ മറ്റു ചില വിശേഷങ്ങളും കാഴ്ചകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.